शिवकुमारियेम ब्लॉक डिवीशन मी शालिनी कल्लूर पंचायत कुंकुम डिवीशन मुंकुम सतीश ने विजेपी आदेशपेटको तेरे प्रचरण स्वीकरण जाथान निमिषम कूड़ी कहानूर् ग्राम पंचायत वाइस प्रसिडेंट भारतीय जनता पार्टी जिला जनरल सेक्रेटरी रंगानूर सतीश उद्घाटन योग आमुख प्रभाषण वी भारतीय विचार केन्द्र सेक्रेटरी श्री अंजना सुरेश ने आदरपूर्व क्षण इवे सन्निहितर बहुमान्य जनाधिपत्य विश्वास नमस्कार डिसंबर 8 तीयति तद्देश स्वयंभरण स्थापना तेरे जिला पंचायत वेंगानूर डिविशनल मत्सरिक्कुन्न अड्वोकेट सुरेशन तामर चिन्हत्तिल वोट्टु रेखपेडुत्तणमेन्न अतुपोले तन्ने वेंगानूर ब्लॉक डिविशनल मत्सरिक्कुन्न प्रियप्पेट्ट जयचेच्चिक्क् शालिनिक्क् साजन चेटन तामर चिन्हत्तिल वोट्टु रेखपेडुत्तणमेन्न अभ्यर्थिच्चुकोंड कल्लियूर् ग्राम पंचायत्तिल पूंकुलम ब्लॉक डिविशनिल मत्सरिक्कुन्न श्री पूंकुलम सतीशिन वोट्टु रेखपेडुत्तणमेन्न अभ्यर्थिच्चुकोंड श्री मनोजिन ई वार्डिल मत्सरिक्कुन्न भारतीय जनता पार्टियुडे स्थानार्थि श्री मनोजिन वोट्टु रेखपेडुत्तणमेन्न अभ्यर्थिच्चुकोंड നിങ്ങളോരോരുത്തരെയും നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുന്നതിനു വേണ്ടിയുള്ള സ്ഥാനാർത്ഥി പര്യടനം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ് അതിനു മുന്നോടിയായിട്ട് 8 തീയതി നമ്മുടെ സമ്മതിദാന അവകാശം നാം രേഖപ്പെടുത്തുന്ന സമയത്ത് എന്ത് തിരിച്ചറിവോട് കൂടിയാണ് നമ്മൾ നമ്മുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ അവസരത്തിനെ കാണുന്നത് ചൂണ്ടിവിരലിന്റെ അറ്റത്തൊരുതുള്ളി മഷി പുരട്ടി അടുത്ത 5 വർഷത്തേക്ക് നമ്മുടെ ജനപ്രതിനിധിയെ നാം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു മന്ത്രം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ അത് വികസനം എന്ന് പറയുന്ന ലക്ഷ്യമായിരിക്കണം ഈ നാടിന്റെ പുരോഗതി ആയിരിക്കണം ഈ നാടിന്റെ അഭിവൃദ്ധി ആയിരിക്കണം നമ്മൾക്ക് നമ്മുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടിയിട്ടുള്ള നമ്മെ നയിക്കുന്ന ചേതോവികാരം എന്ന് പറയുന്നത് നമുക്കറിയാം 1947 ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടി നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം അങ്ങനെ വെറുതെ ലഭിച്ച സ്വാതന്ത്ര്യമായിരുന്നില്ല സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കയ്യിൽ നിന്നും അഹിംസയുടെ പാതയിലൂടെ സഞ്ചരിച്ച് സഹന സമരത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാ ഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ രാജ്യത്തിനെക്കുറിച്ച് ഒരു സ്വപ്നം ഉണ്ടായിരുന്നു ഈ രാജ്യത്തിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു ഈ രാജ്യം വികസനത്തിന്റെ പാതയിൽ കുതിക്കണം ഈ രാജ്യത്തെ ശുചിത്വ സംവിധാനങ്ങൾ ഉണ്ടാകണം ആരോഗ്യ പരിരക്ഷയുടെ കാര്യത്തിൽ ഈ രാജ്യം ഒന്നാമതെത്തണം തുടങ്ങിയ കാഴ്ചപ്പാടുകളായിരുന്നു അദ്ദേഹം ഈ രാജ്യത്തിന്റെ നേതാക്കളോട് ഈ രാജ്യത്തിന്റെ വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് കുതിപ്പിക്കുന്നതിനു വേണ്ടിയിട്ട് അദ്ദേഹം പങ്കുവെച്ചത് പക്ഷേ ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാ ഗാന്ധിയുടെ സ്വപ്നങ്ങളെ ചവിട്ടി മെതിച്ചു കളയുന്ന അദ്ദേഹത്തിന്റെ പ്രതീക്ഷയ്ക്ക് കടകവിരുദ്ധമായിട്ട് ഈ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുന്ന പ്രധാനമന്ത്രിമാരെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് വരുന്ന 2022 ൽ സ്വാതന്ത്ര്യത്തിന്റെ 75 ആം വാർഷികമാണ്
നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. അത്തരത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ 75ാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് നമുക്കറിയാം ആ നീണ്ട 70 വർഷക്കാലം ഈ ഭാരതം സ്വാതന്ത്ര്യത്തിന് പിന്നിടുന്ന സമയത്ത് അതിൽ 67 വർഷക്കാലവും ഈ രാജ്യത്തിന് നേതൃത്വം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമാൻ ജവഹർലാൽ നെഹ്റു തൊട്ട് 2014 അധികാരത്തിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്ന ശ്രീമാൻ മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിമാർ ഈ രാജ്യത്തിനെ നയിച്ചത് ഗാന്ധിജിയുടെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായിട്ടായിരുന്നു. ഗാന്ധിജി ഈ നാട്ടിൽ എന്ത് തരത്തിലുള്ള വികസനമാണ് നേടിയെടുക്കേണ്ടത്, ഏതു തരത്തിലാണ് ഈ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കേണ്ടത് എന്ന് ഗാന്ധിജി വിഭാവനം ചെയ്തിരുന്നുവോ അതിന് കടക വിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ജനതയെ ഇന്നും ദരിദ്ര നാരായണന്മാരായിട്ട് അധപ്പതിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒഴിഞ്ഞു മാറാൻ സാധ്യമാവുകയില്ല എന്ന തിരിച്ചറിവോടുകൂടിയായിരിക്കണം December 8 നമ്മുടെ സമ്മതിദാന അവകാശം താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി നമ്മുടെ സ്ഥാനാർത്ഥികളെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നമ്മുടെ ജനപ്രതിനിധിമാരായിട്ട് നാം തിരഞ്ഞെടുക്കേണ്ടത്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, അത് നമ്മുടെ കർത്തവ്യമാണ്, അത് നമ്മുടെ കടമയാണ്. ഈ ഈ നാടിന് വികസനം ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട്, ഈ നാടിന് പുരോഗതി ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട്, ഈ നാട് അനുഭവിക്കുന്ന ദുരന്തത്തിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളോട് നമുക്ക് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ് നമ്മുടെ ജനപ്രതിനിധിയെ സംശുദ്ധമായിട്ടുള്ള ഭരണം ഈ നാട്ടിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാതൃകയായിട്ടുള്ള താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന വ്യക്തികളെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നമ്മുടെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമായിട്ട് മാറുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടു 2014 നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇന്ത്യൻ പാർലമെന്റിലേക്ക് 2014 ഒരു പ്രധാനമന്ത്രി കടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു, ശ്രീ നരേന്ദ്ര ദാമോദർദാസ് മോദി. 2014 തൊട്ടു മുൻപുള്ള 10 വർഷക്കാലം ഈ ഭാരതത്തിലെ ഒരാളുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. കാരണം അഴിമതിയുടെ പേരില്, കെടുകാര്യസ്ഥതയുടെ പേരില്, അരാജകത്വത്തിന്റെ ഒക്കെ പേരില് ലോക രാഷ്ട്രങ്ങളുടെ മുൻപിൽ അപമാനത്തോടുകൂടി തല കുനിച്ചു നിന്ന 10 വർഷക്കാലം ഈ ഇന്ത്യയിലെ ഓരോ പൗരനും സമ്മാനിച്ച 10 വർഷമായിരുന്നു 2014 തൊട്ടു മുമ്പുണ്ടായിരുന്ന UPA ഭരണകാലം എന്നത് ഈ നാട്ടിലെ ഒരു വ്യക്തിക്ക് മറക്കാൻ സാധിക്കുകയില്ല. അന്ന് ഗൂഗിളില് കറപ്ഷൻ എന്നൊരു വാക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിന്റെ ഉത്തരം ഇന്ത്യയാണ് എന്ന് ഗൂഗിൾ പറഞ്ഞു തരുന്ന തരത്തിലേക്ക് ഈ ഭാരതത്തിനെ അധപ്പതിപ്പിച്ച അഴിമതിയുടെ പേരിൽ ലോകത്തിന് മുൻപിൽ തല കുനിച്ചു നിൽക്കേണ്ടി വന്ന ഗതികേട് ഓരോ ഇന്ത്യക്കാരനും ഉണ്ടാക്കിയ വർഷമായിരുന്നു ആ 10 വർഷങ്ങൾ. 2G പേരില്, ആദർശ് ഫ്ളാറ്റിന്റെ പേരില്, കൽക്കരിയുടെ പേരില്, കോമൺവെൽത്ത് ഗെയിംസിന്റെ ഒക്കെ പേരില് ഈ നാട്ടിൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തി അതിനെ സ്വിസ് ബാങ്കിൽ വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ച നേതൃത്വം ഈ നാടിന്റെ ഭരണ സംവിധാനത്തിൽ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ നിന്നും ഈ നാടിനൊരു മോചനം ആവശ്യമാണ് എന്ന് ദൃഢനിശ്ചയമെടുത്ത ഇന്ത്യയുടെ ജനതയാണ് അഭിമാനത്തോടുകൂടി, വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കൈകളിലേക്ക് 2014 ഈ രാജ്യത്തിന്റെ നേതൃത്വം വെച്ചുകൊടുത്തത്. അന്ന് നമ്മൾ കണ്ടു ഈ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഒരു ആരാധനാലയത്തിലേക്ക് കടക്കുന്ന സമയത്ത് എത്ര ആദരവോടുകൂടിയാണ്, എത്ര പവിത്രതയോടുകൂടിയാണ്, എത്ര ബഹുമാനത്തോടുകൂടിയാണോ താൻ പ്രവേശിക്കേണ്ടത്, അതേ ആദരവോടും പവിത്രതയോടും കൂടി ഇന്ത്യൻ പാർലമെന്റിന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നിരുന്നു കൊണ്ട് അന്ന് ശ്രീമാൻ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് ഈ നാട്ടിലെ 130 കോടിയിലധികം വരുന്ന ജനതയുടെ പ്രധാനമന്ത്രിയായിട്ടല്ല, മറിച്ച് ഈ നാട്ടിലെ ജനതയുടെ പ്രധാന സേവകനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ നാടിന്റെ ദുരവസ്ഥ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്, ഈ നാട്ടിൽ വികസനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്, ഈ നാടിന്റെ പട്ടിണി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ഈ നാട്ടിൽ
രാജ്യത്തിന്റെ പ്രധാന സേവകനായിട്ട് ഞാൻ വന്നിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് കടന്നുവരുന്ന ശ്രീമാൻ നരേന്ദ്ര മോദിയെ 2014 നമുക്ക് കാണാൻ സാധിക്കുന്നു അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങളോട് എന്താണോ പറഞ്ഞത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്തു വാഗ്ദാനമാണോ അദ്ദേഹം നൽഗിയത് അതിനെ അക്ഷരം പ്രതി അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 6 വർഷക്കാലം കൊണ്ട് ഈ നാട്ടിൽ അദ്ദേഹം നടപ്പിലാക്കുന്നത് എന്ന തിരിച്ചറിവിന്റെ മുൻപിൽ നിന്നുകൊണ്ട് വേണം ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ നമ്മുടെ വോട്ട് രേഖപ്പെടുത്തി ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നാം നമ്മുടെ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയിട്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകേണ്ടത് അത് നമ്മുടെ ഉത്തരവാദിത്വമാണ് ഈ നാടിന്റെ പുരോഗതിയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ ഈ നാടിന്റെ വികസനമാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടതെങ്കിൽ ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് ശ്രീമാൻ നരേന്ദ്ര മോദി വിഭാവനം ചെയ്ത പദ്ധതികളുടെ ഗുണഭോക്താക്കളും ഉപഭോക്താക്കളും ആകാനാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത് താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ അവർക്ക് ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാനുള്ള അവസരം ഈ തിരഞ്ഞെടുപ്പിൽ അവർക്ക് കൊടുക്കുക എന്നതാണ് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു നിമിഷം ആലോചിച്ചു നോക്കണം നമുക്ക് സ്വപ്നത്തിലെങ്കിലും ചിന്തിക്കാൻ സാധ്യമാകുമായിരുന്നോ ഭാരതത്തിന്റെ സർക്കാരിന്റെ ഒരു രൂപയെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്ന് ഭാരതത്തിന്റെ സർക്കാരിന്റെ ഒരു രൂപ നമുക്ക് കിട്ടുമെന്ന് ഇത്രയും കാലം സ്വപ്നം കാണാനെങ്കിലും കഴിയുന്നവരായിരുന്നോ നമ്മൾ ഓരോരുത്തരുമെന്ന് ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ചു നോക്കണം പക്ഷേ ശ്രീമാൻ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു ഈ നാട്ടില് ഈ നാടിന്റെ കരുത്ത് ഈ നാടിന്റെ നട്ടല് ഇന്ത്യ എന്ന് പറയുന്ന കാർഷിക രാജ്യത്തിന്റെ അഭിമാനം എന്ന് പറയുന്നത് ഈ നാട്ടിലെ കർഷകനാണ് ആ കർഷകനെയാണ് നമ്മൾ ആദരിക്കേണ്ടത് ആ കർഷകനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത് ആ കർഷകനാണ് ഒരു കൈത്താങ്ങ് കൊടുത്ത് നമ്മുടെ നെഞ്ചോട് നാം ചേർത്ത് പിടിക്കേണ്ടത് എന്ന് ശ്രീമാൻ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ഈ നാട്ടിലെ 9 കോടിയിലധികം വരുന്ന പാവപ്പെട്ട കർഷകന്റെ അക്കൗണ്ടിലേക്ക് 6000 രൂപ വീതം മാസം വർഷം തോറും നിക്ഷേപിക്കുവാൻ ഓരോ വർഷവും 6000 രൂപ വീതം നിക്ഷേപിക്കുവാൻ ഈ നാട്ടിലെ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കിസാൻ സമ്മാൻ നിധി ഈ നാട്ടിൽ നടപ്പിലാക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കുമായിരുന്നു ഇത്തരത്തിൽ ഈ നാട്ടിലെ കർഷകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളാണ് ഈ നാടിന്റെ നട്ടല്ല എന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളാണ് ഈ നാടിന്റെ കരുത്ത എന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളെയാണ് ഞങ്ങൾ ബഹുമാനിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കുന്ന സ്വന്തം ജനതയെ ഇത്ര സ്വന്തം ജനതയെ ഇത്രമാത്രം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഈ ഭാരതത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് സ്വപ്നത്തിലെങ്കിലും ചിന്തിക്കാൻ പറ്റുമായിരുന്നു പ്രിയപ്പെട്ടവരെ ആ ഓർമ്മയുടെ തിരിച്ചറിവിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് വേണം December 8 നമ്മുടെ സമ്മതിദാനാവകാശം താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി നാം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കേണ്ടത് അത് നമ്മുടെ കടമയാണ് ഈ നാട് കാത്തിരുന്ന വികസനം അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയിട്ട് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീമാൻ നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന വികസന പ്രക്രിയയുടെ പങ്കാളികളാകാനുള്ള അവസരം ഈ നാട്ടിലെ ജനതയ്ക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനപ്രതിനിധി അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധിയായിരിക്കണം എന്ന തിരിച്ചറിവിന്റെ വെളിച്ചത്തിലായിരിക്കണം December 8 നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നാം പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകേണ്ടത് നമുക്കറിയാം കേരളം വളരെ മുൻപിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് പെൺകുട്ടികളെ നോക്കുന്ന കാര്യത്തിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ അക്കാര്യത്തിലൊക്കെ തന്നെ വളരെ മുൻപന്തിയിൽ ഭാരതത്തിലെ മറ്റേതൊരു സംസ്ഥാനത്തിനേക്കാളും മുൻപിൽ നിൽക്കുന്ന സംസ്ഥാനം തന്നെയാണ് കേരളം എന്ന് പറയുന്നത് പക്ഷേ നമുക്കറിയാം അത് പണ്ട് നാറാണത്ത് ഭ്രാന്തൻ ചെയ്തിരുന്നത് പോലെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്കും വലതുകാലിലെ മന്ത് ഇടതുകാലിലേക്കും ഓരോ 5 വർഷം കഴിയും തോറും നമ്മൾ മാറി മാറി ഇടതനെയും വലതനെയും മാറി മാറി
മികവല്ല ഇന്ന് കേരളം അനുഭവിക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം 1956 ല് കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിനു മുൻപ് തന്നെ തിരുവിതാംകൂറും കൊച്ചിയും ഒക്കെ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം തന്നെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ പെൺകുട്ടികളുടെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ആരോഗ്യ സുരക്ഷയുടെ കാര്യത്തിൽ പെൺകുട്ടികളെ വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ ഒക്കെ തന്നെ വളരെ മുൻപന്തിയിൽ നിന്നിരുന്ന സംസ്ഥാനം തന്നെയായിരുന്നു കേരളം വികസന സൂചികയിൽ നിന്നും 1956 ൽ ഉണ്ടായിരുന്ന വികസന സൂചികയിൽ നിന്നും ബഹുദൂരം പുറകിലേക്ക് പോകേണ്ട ഗതികേട് കഴിഞ്ഞ സ്വാതന്ത്ര്യ 1956 ന് ശേഷം നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് പറയാൻ സാധിക്കും കേരളം മുൻപിൽ തന്നെയാണ് പക്ഷേ ഭാരതത്തിന്റെ മറ്റു പല സംസ്ഥാനങ്ങളിലെയും അവസ്ഥ ഇതല്ല സ്വന്തം ഉദരത്തിൽ 10 മാസം ചുമന്ന് പുറത്തേക്ക് വരുന്ന പെൺകുട്ടി ആ പെൺകുട്ടി ആണ് ആ പെൺകുട്ടിയാണ് അവൾ എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷത്തിൽ കള്ളിപ്പാളയുടെ ചാർ അവളുടെ പിഞ്ചു വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു പിടി ധാന്യമണികൾ ആ പിഞ്ചു വായിലേക്ക് ഇട്ടു കൊടുത്തുകൊണ്ട് അവളുടെ ജീവൻ തന്നെ എന്നെന്നേക്കുമായിട്ട് ഇല്ലാതാക്കേണ്ടി വരുന്ന ഗതികേടിലും ദുരിതത്തിലും ദുരന്തത്തിലും ജീവിക്കുന്ന ആയിരക്കണക്കിന് അമ്മമാരും അച്ഛന്മാരുമുള്ള നാടാണ് ഭാരതമെന്ന് പറയുന്നത് അത്തരത്തിൽ സാമൂഹ്യ വ്യവസ്ഥയുടെ ദുരിതം വേറി ജീവിക്കേണ്ടി വരുന്ന ഈ ഭാരതത്തിന്റെ മനസാക്ഷിയുടെ മുഖത്തു നോക്കിയിട്ട് ഈ ഭാരതത്തിലെ അമ്മമാരുടെ മുഖത്തു നോക്കിയിട്ട് അച്ഛന്മാരോട് ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് പെൺകുട്ടികൾ ഒരു ബാധ്യതയല്ല പെൺകുട്ടികൾ ഒരിക്കലും നിങ്ങൾക്ക് ബാധ്യതയല്ല അവർ നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യ ലക്ഷ്മിയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം നമ്മൾ കണ്ടു ആദ്യമായി അധികാരം ഏറ്റെടുത്ത് ഭാരതത്തിലെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു വരി ഇതായിരുന്നു ഈ രാജ്യത്തിന്റെ വികസനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സ്ത്രീകളുടെ കഴിവിനെ കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ മാത്രമേ ഈ നാടിന്റെ പുരോഗതി നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ പ്രഖ്യാപിച്ചത് ഗാന്ധിജിക്ക് ശേഷം ശ്രീമാൻ നരേന്ദ്രമോദി ആയിരുന്നു ഈ സന്ദേശം ഇന്ത്യക്ക് ആദ്യമായിട്ട് നൽകിയത് ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ആയിരുന്നു സ്ത്രീകളുടെ കരുത്തിൽ ഈ രാജ്യം വിശ്വസിക്കണം സ്ത്രീകളുടെ കഴിവിൽ ഈ രാജ്യം വിശ്വസിക്കണമെന്ന് ആദ്യമായിട്ട് പ്രഖ്യാപിച്ചത് മഹാത്മാഗാന്ധി ആയിരുന്നു അതിനുശേഷം ഭാരതത്തിന്റെ ഒരു പ്രധാനമന്ത്രിയിൽ നിന്നും ഈ ശബ്ദം നാം കേൾക്കുന്നത് ശ്രീമാൻ നരേന്ദ്രമോദിയിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കി കളയാനുള്ളതല്ല അത് ഈ രാജ്യത്തിന്റെ വികസന പ്രക്രിയയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നിങ്ങൾക്ക് ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ അവളുടെ പേരിൽ ചെറിയ ചെറിയ തുകകൾ പോസ്റ്റ് ഓഫീസിൽ മാസം തോറും നിക്ഷേപിക്കാൻ നിങ്ങൾ തയ്യാറാകണം സുകന്യാ സമൃദ്ധി യോജന പെൺകുട്ടികളെ പഠിപ്പിക്കൂ പെൺകുട്ടികളെ രക്ഷിക്കൂ അങ്ങനെ ചെറിയ ചെറിയ തുകകൾ പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുന്ന സമയത്ത് അവൾക്ക് 18 വയസ്സാകുമ്പോൾ അവളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അവൾക്കൊരു നല്ല കുടുംബം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് അത് ഇരട്ടിയിലേറെയായിട്ട് തിരിച്ചു തരാൻ ഈ രാജ്യം ബാധ്യസ്ഥമാണ് ഈ ഭരണകൂടം ബാധ്യസ്ഥമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു അച്ഛന്റെ കരുതലുള്ള ഒരു മുത്തച്ഛന്റെ കരുതലുള്ള ഒരു പ്രധാനമന്ത്രിയെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു പ്രിയപ്പെട്ടവരെ ആ തിരിച്ചറിവിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിന് അഭിമാനത്തോടുകൂടി വികസനത്തിന് വേണ്ടിയിട്ട് നയിക്കുവാൻ നമുക്ക് ഒരു നേതാവുണ്ട് നമുക്ക് ഒരു പ്രധാനമന്ത്രിയുണ്ട് ആ പ്രധാനമന്ത്രിയുടെ കർത്തവ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കടമ എന്ന് പറയുന്നത് അദ്ദേഹം ജീവിക്കുന്നത് ഈ രാജ്യത്തിലെ പട്ടിണി പാവങ്ങളുടെ പട്ടിണി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാട്ടിൽ തലയ്ക്ക് മുകളിൽ ഒരു കൂരയില്ലാത്ത ഒരു വ്യക്തി പോലും ഈ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന മഹാത്മാഗാന്ധിയുടെ സ്വപ്നത്തിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എന്ന തിരിച്ചറിവിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ആ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയായിരിക്കണം December 8 നാം നമ്മുടെ സമ്മതിദാനാവകാശം താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടത് അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം December 8 നമ്മൾ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകേണ്ടത് ഞാനൊരു അഭിഭാഷകയാണ് സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകളുടെ ലീഗൽ പാനലിൽ പ്രവർത്തിക്കുന്നയാളാണ്
ആധാരം കൊണ്ടുവന്ന് തന്നിട്ട് ഈ ആധാരം വെച്ച് എനിക്ക് ഒരു ലോൺ തരണമെന്ന് പറഞ്ഞാൽ പോലും ബാങ്ക് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആ ആധാരത്തിനെ പരിശോധിച്ച് അതിന്റെ മുൻ ആധാരങ്ങളെ പരിശോധിച്ച് അതിന് അനുബന്ധമായിട്ടുള്ള എല്ലാ ഡോക്യുമെന്റുകളും ലൊക്കേഷൻ സ്കെച്ച് ആവട്ടെ അത് തണ്ടപ്പേർ അക്കൗണ്ട് ആവട്ടെ ടാക്സ് റെസീപ്റ്റ് ആവട്ടെ ഇതെല്ലാം വിശദമായിട്ട് പരിശോധിച്ച് നിങ്ങൾക്ക് ലോൺ തരാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായി കണ്ടുപിടിച്ച് എഴുതി തരണമെന്നാണ് ഓരോ ബാങ്കും ഞങ്ങളെ പോലെയുള്ള അഭിഭാഷകരോട് ആവശ്യപ്പെടുന്നത് ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ബാങ്കിനെ ലോണിന് വേണ്ടിയിട്ട് സ്വന്തം ആധാരം കൊണ്ട് സമീപിച്ചിട്ടുള്ള നമുക്കറിയാം എത്ര ബുദ്ധിമുട്ടാണ് ഈ നാട്ടിൽ ഒരു ലോൺ കിട്ടാനെന്ന് പക്ഷെ ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞു നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള ഇച്ഛാശക്തിയും കരുത്തും നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സ്വപ്നത്തിനെ മാത്രം മുടക്കുമുതലായിട്ട് ഈ നാട്ടിലെ ബാങ്കുകൾ നിങ്ങൾക്ക് വായ്പ തരാൻ നിർബന്ധിതരാണ് നിങ്ങളുടെ സ്വപ്നത്തിനെ സാക്ഷാത്കരിക്കുവാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കരുത്തിനെ മുതലാക്കിക്കൊണ്ട് അതിനെ ഈടുവെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുദ്രാ ലോൺ തരാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ബാങ്കുകൾ അവർ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാട്ടിലെ യുവത്വത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട് ആ ബോധത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ആ ബോധ്യത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ടായിരിക്കണം ഡിസംബർ 8-ാം തീയതി നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് നമ്മൾ പോകേണ്ടത് നമുക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ നമുക്ക് ഒറ്റ മന്ത്രം മാത്രമേ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടുള്ളൂ അത് ഈ നാടിന്റെ വികസനമായിരിക്കണം ഈ നാട്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനത അധിവസിക്കുന്ന ഈ നാട്ടിൽ ബുദ്ധിമുട്ടുകളില്ലാതെ അന്തസ്സോടെ 3 നേരം ആഹാരം കഴിച്ച് അഭിമാനത്തോടുകൂടി ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ തല ഉയർത്തി പിടിച്ചു നിന്ന് ജീവിക്കുന്നതിനുള്ള സാഹചര്യം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം എന്ന ആ ബോധത്തിന്റെ തിരിച്ചറിവിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് നമുക്കറിയാം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരസുഖം വന്ന് ഏതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിനെ തന്നെ ഇല്ലായ്മ ചെയ്തു കളയാൻ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വരുന്ന ഒരു അസുഖം മതി അത്തരം ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കുടുംബം തന്നെ ഇല്ലാതായി പോകുന്ന അവസ്ഥ ഈ ഭാരതത്തിലുണ്ട് അവിടെയാണ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രഖ്യാപിച്ചത് 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് ഈ നാട്ടിലെ പൗരന് പ്രദാനം ചെയ്യുന്ന പദ്ധതി നടപ്പിലാക്കിയ സമയത്ത് അതിനെക്കുറിച്ച് വന്ന റിവ്യൂസ് നമ്മൾ കണ്ടതാണ് ലോകത്തെ രാഷ്ട്രങ്ങൾ അമ്പരപ്പോടുകൂടിയാണ് ആ പദ്ധതിയെക്കുറിച്ച് അവർ പ്രതികരിച്ചത് ഇന്ത്യ ഒരു ചെറിയ രാജ്യമല്ല മാനുഷിക വിഭവശേഷിയുടെ കാര്യത്തിൽ ചൈനയ്ക്ക് തൊട്ടുപുറകിൽ നിൽക്കുന്ന 2-ാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഇത്രയും വലിയ മാനുഷിക വിഭവശേഷി കൈമുതലായുള്ള ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിന് എങ്ങനെയാണ് 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസിന്റെ പരിരക്ഷ തങ്ങളുടെ പൗരന്മാർക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നത് എന്ന അത്ഭുതം കൂറിയ അതിശയം കൂറിയ ലോകരാഷ്ട്രങ്ങളോട് അഭിമാനത്തോടുകൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു അതിസാധ്യമാണ് അത് സാധ്യമാണ് ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ജനത എന്റെ സ്വന്തം സഹോദരങ്ങളാണ് എന്ന വിശ്വാസമുണ്ടെങ്കിൽ അവരുടെ കഷ്ടപ്പാടും ദുരിതവും അവസാനിപ്പിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണെന്നൊരു നേതാവിന് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നലൊന്നു മാത്രം മതി ആ നാടിന്റെ ജനതയെ പുരോഗതിയിലേക്ക് നയിക്കാൻ എന്ന് അഭിമാനത്തോടുകൂടി പ്രഖ്യാപിക്കുന്ന പ്രധാനമന്ത്രിയെ നമുക്ക് കാണാൻ സാധിച്ചു പക്ഷെ ദുരന്തം എന്ന് പറയട്ടെ കേരളത്തിലെത്തിയ സമയത്ത് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി ശൈലജയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല നമുക്കറിയാം ആ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പാടുപെട്ടു എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം പക്ഷേ ഈ നാടിലെ ജനതയുടെ കരുത്തുകൊണ്ട് അവരുടെ ആവശ്യം കൊണ്ട് ആയുഷ്മാൻ ഭാരത് പദ്ധതി ഈ നാട്ടിൽ നടപ്പിലാക്കണമെന്ന് കേരളത്തിന്റെ മുക്കിലും മൂലയിലും
ഉയർന്നു വന്ന ആവശ്യത്തിനു മുൻപിൽ തങ്ങളുടെ അതൃപ്തി മറച്ചു വെച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനതയ്ക്കും ആ ഇൻഷുറൻസിന്റെ പരിരക്ഷ ഉറപ്പാക്കേണ്ടി വന്നു കേരളത്തിന്റെ സർക്കാരിന് പ്രിയപ്പെട്ടവരെ ഞാൻ ഇവിടെ പറഞ്ഞത് നമ്മുടെ ജനപ്രതിനിധി നമ്മുടെ വികസനം ആഗ്രഹിക്കുന്ന ആളല്ലെങ്കിൽ ഈ നാടിന്റെ പുരോഗതി ആഗ്രഹിക്കുന്ന ആളല്ലെങ്കിൽ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ കണ്ണീർ ഒപ്പണമെന്ന് മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന ആളല്ലെങ്കിൽ നമുക്കറിയാം ഇതൊക്കെ കേരളത്തിൽ സംഭവിക്കും ആ ദുരന്തം നമുക്ക് ഉണ്ടാകാതിരിക്കാൻ ആ ദുരന്തം പേരേണ്ടി വരുന്ന ഗതികേട് നമുക്ക് ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ ജനപ്രതിനിധിയെ നാം തിരഞ്ഞെടുക്കേണ്ടത് അങ്ങേയറ്റം കാര്യ ഗൗരവത്തോട് കൂടിയായിരിക്കണം നമ്മളെ സംബന്ധിച്ചിടത്തോളം സംശുദ്ധമായ രാഷ്ട്രീയ ഭരണത്തിന്റെ ഏറ്റവും വലിയ മാതൃകകളായ സ്വന്തം ജീവിതം കൊണ്ട് ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം ഈ നാടിനോടുള്ള പ്രതിബദ്ധതയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് കാണിച്ചു തരാൻ സാധിക്കുന്ന വ്യക്തികളെയാണ് ഭാരതീയ ജനതാ പാർട്ടി അഭിമാനപൂർവം നിങ്ങളുടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മത്സരിപ്പിക്കുന്നത് അത് ജയചേച്ചി ആകട്ടെ ശാലിനി ആകട്ടെ സാജൻ ആകട്ടെ പൂങ്കുളം സതീഷ് ആകട്ടെ അഡ്വക്കേറ്റ് എസ് സുരേഷ് ആകട്ടെ മനോജ് ആകട്ടെ ആരെയും കുറിച്ച് യാതൊരു തരത്തിലുള്ള എതിരഭിപ്രായവും ഈ നാട്ടിലെ ജനതയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല അങ്ങനെ പറയാൻ അവർക്ക് സാധ്യമാവുകയില്ല കാരണം സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മകുട ഉദാഹരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ഓരോരുത്തരും അവരെ താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി നമ്മുടെ ജനപ്രതിനിധിയായി നാം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ രാജ്യത്തിനോടുള്ള നമ്മുടെ കടമ കർത്തവ്യം നമ്മുടെ ഉത്തരവാദിത്വം നമ്മുടെ കുടുംബത്തിനോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം നമ്മുടെ കുട്ടികൾക്ക് അന്തസ്സോടെ ഈ നാട്ടിൽ ജീവിക്കുന്നതിനുള്ള അവസരം അതാണ് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സമ്മതിദാനാവകാശം നാം രേഖപ്പെടുത്തുന്നത് എന്ന തിരിച്ചറിവിലായിരിക്കണം വരുന്ന 8-ാം തീയതി പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് താമര ചിഹ്നത്തിൽ നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളെ നമ്മുടെ ജനപ്രതിനിധികളായി നാം തിരഞ്ഞെടുക്കും എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കേണ്ടത് കഴിഞ്ഞ ദിവസം ബംഗാളിൽ ക്ഷമിക്കണം ബീഹാറിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം തൊട്ട് ഈ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെയൊക്കെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു തുടങ്ങി എല്ലാവരും ഏകസ്വരത്തിൽ പ്രഖ്യാപിച്ചു ബീഹാറിൽ ദേശീയ ജനാധിപത്യ സഖ്യം അപ്രസക്തമാകാൻ പോകുന്നു ബീഹാറിൽ അതിവിശാല സഖ്യം ബീഹാർ പിടിച്ചെടുക്കാൻ പോകുന്നു ബീഹാർ ഇന്ത്യക്ക് ഒരു പാഠമാണ് ബീഹാർ ഇന്ത്യക്ക് ഒരു പാഠമാണ് നരേന്ദ്രമോദിയുടെ പ്രഭാവം അവസാനിക്കാൻ പോകുന്നു അമിത്ഷാ ഇല്ലാതാകാൻ പോകുന്നു JP നദ്ദ അപ്രസക്തനാകുന്നു തുടങ്ങിയ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കേരളത്തിൽ ചാനലുകളിൽ വന്നിരുന്നുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകന്മാർ സാഹചര്യങ്ങളെ വിലയിരുത്തി പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു ബീഹാറിലെ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്ന സമയത്ത് രാവിലെ 7 മണി തൊട്ട് ചാനൽ ചർച്ചകൾ ആരംഭിച്ചു 8 മണിക്ക് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങി ആ സമയത്ത് നമുക്കൊക്കെ തോന്നി ഇവരുടെ രാഷ്ട്രീയ നിരീക്ഷണം വളരെ പ്രസക്തമാണ് ഇവർ പറയുന്നത് പോലെ ഈ നാട്ടിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവുകയാണ് ബീഹാറിൽ ദേശീയ ജനാധിപത്യ സഖ്യം അപ്രസക്തമാവുകയാണ് എന്നൊക്കെ നമ്മൾക്കും തോന്നിത്തുടങ്ങി പക്ഷെ 10 മണിയായ സമയത്ത് നമ്മൾ കണ്ടു ബീഹാറിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനത അധിവസിക്കുന്ന ഗ്രാമങ്ങളിലെ പോളിംഗ് സ്റ്റേഷനിൽ നിന്നുള്ള ബാലറ്റ് എണ്ണി തുടങ്ങിയ സമയത്ത് നമ്മൾ കണ്ടു നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ ട്രെൻഡിനെയും മാറ്റിവെച്ചുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം അതിവിശാല സഖ്യത്തിനെ ബഹുദൂരം പുറകിലാക്കിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുന്നത് നമ്മൾ കണ്ടു എല്ലാ പ്രവചനങ്ങളെയും അപ്രസക്തമാക്കിക്കൊണ്ട് ബീഹാറിൽ ദേശീയ ജനാധിപത്യ സഖ്യം ചുവടുറപ്പിക്കുന്നത് വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാര
ശേഷം ആ നാട്ടിലെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സംസാരിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ അഭിനന്ദിക്കുന്നത് ഈ നാട്ടിലെ നിശബ്ദരായ കർമ്മ പടയാളികളെയാണ്. യാതൊരു തരത്തിലുള്ള ബഹളവുമില്ലാതെ, ആരവങ്ങളില്ലാതെ, ആർപ്പുവിളികളില്ലാതെ നിശബ്ദരായി നിന്നുകൊണ്ട് നിങ്ങളുടെ സമ്മതിദാനാവകാശം ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും വേണ്ടിയിട്ട് തന്ന ഈ നാട്ടിലെ നിശബ്ദ വിപ്ലവ പോരാളികളെയാണ് ഞാൻ അഭിനന്ദിക്കുന്നത് എന്ന് ശ്രീമാൻ നരേന്ദ്രമോദി പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളോടൊപ്പം ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്ന സമയത്ത് ശ്രീമാൻ നരേന്ദ്രമോദി സൂചിപ്പിച്ച ആ നിശബ്ദ വിപ്ലവ പോരാളികളെ ഓരോ വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നു. അതേതെങ്കിലും ഒരു പ്രിയപ്പെട്ട സഖാവിന്റെ വീടായിക്കൊള്ളട്ടെ, അതേതെങ്കിലും ഒരു പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരൻ പ്രവർത്തകന്റെ വീടായിക്കൊള്ളട്ടെ, പക്ഷേ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും ഏതാണ്ട് 20 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി സ്ഥാനാർത്ഥികളോടൊപ്പം വീടുകളിലേക്ക് വോട്ടഭ്യർത്ഥിച്ചു ചെന്നുകൊണ്ടുള്ള ഈ പ്രവർത്തന പരിപാടി. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാം, ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും, അവർ കാണിക്കുന്ന, നമ്മളോട് കാണിക്കുന്ന ഇടപെടലിൽ നിന്നും ഈ വോട്ട് ആർക്ക് കിട്ടുമെന്നതിനെ കുറിച്ച് ഒരു ഏകദേശ ധാരണയൊക്കെ നമുക്കുണ്ടാക്കാൻ സാധിക്കും. ഈ കൊറോണ കാലത്ത് സാമൂഹിക അകലം പാലിക്കണമെന്ന കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നിട്ട് പോലും ആവേശത്തോടുകൂടി വോട്ട് ചോദിച്ചു വന്നിരിക്കുന്നത് താമരയ്ക്കാണ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്ക് കടന്നു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കുടുംബനാഥയുടെ മന്ദഹാസത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ താമരയ്ക്കുള്ള വോട്ടാണ്, ഇത് താമരയുടെ സ്ഥാനാർത്ഥിക്കുള്ള വോട്ടാണ്, ഇതൊരു നിശബ്ദ വിപ്ലവമാണ്. ശ്രീമാൻ നരേന്ദ്രമോദി ബീഹാറിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ നിശബ്ദരായിരിക്കുന്ന കർമ്മ പോരാളികൾ ഇന്ന് കേരളത്തിന്റെ മുക്കിലും മൂലയിലും സജ്ജരായി കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് വലിയ ആദരവങ്ങളില്ല, അവർക്ക് വലിയ ആവേശങ്ങളില്ല, അവർക്ക് ആർപ്പുവിളികളില്ല, പക്ഷെ നിശബ്ദരായിട്ട് അവർ പറയാതെ പറയുകയാണ്, ഞങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പമാണ്, ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമാണ്, ഞങ്ങൾ താമരയോടൊപ്പമാണ്, ഞങ്ങൾ വികസനത്തിനോടൊപ്പമാണ്, ഞങ്ങൾ ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, ഈ നാടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, ഈ നാടിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയാതെ പറയുന്ന, പ്രഖ്യാപിക്കുന്ന നിശബ്ദരായിട്ടുള്ള പോരാളികളെ ഇന്ന് കേരളത്തിന്റെ മുക്കിലും മൂലയിലും കല്ലിയൂരും വെങ്ങാനൂരും പള്ളിച്ചലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇന്നലെ ഹൈദരാബാദില് മുനിസിപ്പാലിറ്റിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നിരിക്കുന്നു. ഇന്നലെ രാത്രി കൈരളി ടി വി കണ്ട സമയത്ത് ആദ്യം ഒന്ന് പകച്ചുപോയി. കാരണം അവർ പറഞ്ഞത് താമര തകർന്നടിഞ്ഞിരിക്കുന്നു, കേവലം 49 സീറ്റ് മാത്രം നേടി, വ്യക്തമായ ഭൂരിപക്ഷം നേടിയെടുക്കാൻ കഴിയാതെ അവിടെ ദേശീയ ജനാധിപത്യ സഖ്യം തകർന്നടിഞ്ഞിരിക്കുന്നു എന്ന ഹെഡ്ലൈനാണ് കൈരളി ടി വിയിൽ കാണാൻ സാധിച്ചത്. അപ്പോഴാണ് അതിൻ്റെ തമാശ മനസ്സിലായത്. കേവലം 4 സീറ്റ് മാത്രമുണ്ടായിരുന്നിടത്തു നിന്നാണ് 49 സീറ്റിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി 10 ഇരട്ടിയിലേറെ വളർച്ച, ഒരു കുതിച്ചുചാട്ടം ഹൈദരാബാദിൽ നടത്തിയിരിക്കുന്നത്. അതിനെയാണ് കൈരളി ടിവിക്കാരൻ പറഞ്ഞത്, പീപ്പിൾസ് ചാനൽ പറഞ്ഞത് താമര തകർന്നടിഞ്ഞിരിക്കുന്നു എന്ന്. 10 ഇരട്ടിയിലേറെ വളർച്ച ഹൈദരാബാദ് പോലെ നമുക്കറിയാം ഒരു തെക്കൻ സംസ്ഥാനത്ത്, ആന്ധ്രാപ്രദേശിന്റെ ഭാഗമായി കിടക്കുന്ന ഒരു തെക്കൻ സംസ്ഥാനത്ത് 4 സീറ്റിൽ നിന്ന് 49 സീറ്റിലേക്ക് താമര വളർന്നിരിക്കുന്നു. ഇനി ആ വളർച്ച കേരളത്തിലാണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം ഒരു കാലത്ത് ഈ നാട്ടിലെ പട്ടിണിക്കാരൻ്റെ പ്രതീക്ഷയായിരുന്നു, പാവപ്പെട്ടവൻ്റെ ആവേശമായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ പാടത്ത് പണിയെടുക്കുന്നവൻ കുഞ്ചപ്പാടത്തും വയലേലകളിലും പുഞ്ചപ്പാടത്തും വയലേലകളിലും മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ട് പണിയെടുക്കുന്ന സമയത്തും ആവേശത്തോടുകൂടി മുഷ്ടി തിരിച്ചുകൊണ്ട് ഈ
നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ അടുത്ത 5 വർഷക്കാലം ഈ നാട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന് പറയുന്ന പ്രക്രിയയിൽ പങ്കാളികളാകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാവുകയുള്ളൂ ആ സാധ്യത നമുക്ക് മുൻപിൽ തരുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ് ശ്രീമാൻ നരേന്ദ്ര മോദി ഈ ഭാരതത്തിൽ നടപ്പിലാക്കുന്ന വികസന പ്രക്രിയയുടെ ഗുണഫലങ്ങൾ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഈ നാടിനെയും അഭിവൃദ്ധിയിലേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ് കഴിഞ്ഞ 5 വർഷക്കാലം വെണ്ണാനൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇരുന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണ സംവിധാനത്തിന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭരണ സംവിധാനത്തിന് ഈ നാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ആഹ്വാനപ്രകാരം ഗ്രാമീൺ സൻസദ് യോജനയിൽ ശ്രീമാൻ റിച്ചാർഡ് കെ എംബി ദത്തെടുത്ത ഗ്രാമപഞ്ചായത്താണ് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് തട്ടപ്പുറത്തെ പഞ്ചായത്ത് ഉണ്ട് കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് ആ കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് ദത്ത
श्रीमा सुरेश गोपी एम पी आ भारत मिच पंचायत पटिक कलियूर् ग्राम पंचायत वेंगानूर् ग्राम पंचायत इटम पिटिक्कान् साधिच्चत् करुत्तर करुत्तुच्च शक्तमाय ओरु भरण नेतृत्व कलियूर वेंगानूर भारतीय जनता पार्टी देशीय जनाधिपत सख्य नेतृत्व ग्राम पंचायत नमेंद संविधान आल संविधान पंचायत प्रसक्ति अवे ब्लॉक प्रसक्ति अवे जिला पंचायत प्रसक्ति नमुक मनस ब्लॉक जिला पंचायत भारतीय जनता पार्टी स्थाना कई तेरे विजयचुन प्रक्रिय प्रतीक
അഡ്വക്കേറ്റ് എസ് സുരേഷ് അദ്ദേഹത്തിന്റെ ഈ രാജ്യത്തിനോടുള്ള അർപ്പണ മനോഭാവത്തിനെക്കുറിച്ച് ഈ രാജ്യത്തിനോട് ഈ നാടിനോട് അദ്ദേഹത്തിനുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് പറയാൻ മറ്റാരേക്കാളും കഴിയുക എനിക്കാണ്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയാണ്, എന്റെ ഭർത്താവാണ് അഡ്വക്കേറ്റ് എസ് സുരേഷ്. അദ്ദേഹം ഈ നാടിന് വേണ്ടിയിട്ട് നിലനിൽക്കുന്നതിലെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാൻ ഒരാളെ കൊണ്ടും സാധ്യമാവുകയില്ല. കാരണം അത്ര വലിയ അർപ്പണ മനോഭാവത്തോടുകൂടി ഈ നാടിന് വേണ്ടിയിട്ട് നിൽക്കുന്ന വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് എസ് സുരേഷിന്റേത്. നമുക്കറിയാം വൈകുന്നേരങ്ങളിൽ ചാനൽ ചർച്ചകളിൽ ഈ നാട് അനുഭവിക്കുന്ന ദുരന്തത്തിനെ മറനീക്കി പുറത്തു കൊണ്ടുവരുന്ന ഉജ്ജ്വലനായിട്ടുള്ള ബാഗ്മി കൂടിയാണ് ശ്രീമാൻ അഡ്വക്കേറ്റ് എസ് സുരേഷ് എന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞുകൊള്ളട്ടെ. താമര ചിഹ്നത്തിൽ നമ്മുടെ സമ്മതിദാനാവകാശം നാം രേഖപ്പെടുത്തുന്ന സമയത്ത് അത് അഡ്വക്കേറ്റ് എസ് സുരേഷിനെ ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിപ്പിച്ച് ശ്രീമതി വി ലതാകുമാരി തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കരുത്തായിട്ടുള്ള വിജയമാണ് ശ്രീമാൻ അഡ്വക്കേറ്റ് എസ് സുരേഷിന് നമ്മൾ നൽകേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എല്ലാ പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികളും നിങ്ങളോട് വോട്ട് ചോദിക്കുന്നതിന്, വോട്ട് നേരിട്ട് അഭ്യർത്ഥിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ പര്യടനം ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. നിങ്ങളോട് ഒറ്റ കാര്യം മാത്രമേ എനിക്ക് അപേക്ഷിക്കുവാനുള്ളൂ, അഭ്യർത്ഥിക്കുവാനുള്ളൂ. അത് നമ്മുടെ സമ്മതിദാനാവകാശം 8-ാം തീയതി നാം വിനിയോഗിക്കുന്നത് വികസനത്തിന് വേണ്ടി മാത്രമായിരിക്കണം. ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഈ നാടിന്റെ ഐശ്വര്യത്തിന് വേണ്ടി മാത്രമായിരിക്കണം. അതിനുവേണ്ടി ആയിരിക്കണം താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി ജയചേച്ചിയെയും സംഗീതയെയും മനോചേട്ടനെയും സാജൻ ചേട്ടനെയും ശാലിനിയെയും പൂങ്കുളം സതീഷിനെയും അഡ്വക്കേറ്റ് എസ് സുരേഷിനെയും നിങ്ങൾ വിജയിപ്പിക്കേണ്ടത് എന്ന് വിനീത